ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫൈലം സീലൻഡ്രേറ്റയെ പറ്റിയാണ്. ഫൈലം സീലൻഡ്രേറ്റ എന്ന് പറയുന്നത് ആനിമൽ കിങ്ഡത്തിലെ രണ്ടാമത്തെ ഫൈലമാണ്. സീലൻഡ്രേറ്റയ്ക്ക് വേറൊരു പേര് കൂടിയുണ്ട്, നിഡേറിയ എന്നാണ് പറയപ്പെടുന്നത്. നമുക്കതിന്റെ ജനറൽ ക്യാരക്ടേഴ്സ് എന്താണെന്ന് നോക്കാം. ഫൈലം സീലൻഡ്രേറ്റ എന്ന് പറയുന്നത് അക്വാട്ടിക് ഓർഗാനിസം ആയിരിക്കും. അതിന്റെ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത് മോസ്റ്റ്ലി മറൈനിലായിരിക്കും അവർ ലിവ് ചെയ്യുന്നത്. ഈ ഒരു ഓർഗാനിസം രണ്ട് തരത്തിലുണ്ട്. ചിലത് സെസൈലായിരിക്കും. സെസൈൽ എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു സബ്സ്ട്രേറ്റത്തിൽ അറ്റാച്ച് ചെയ്ത് അതിൻ്റെ ശിഷ്ടകാലം ജീവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ സ്വിമ്മിംഗ്. ഫ്രീ സ്വിമ്മിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇഷ്ടാനുസരണം എല്ലായിടത്തും ടെൻഡക്കിൾസ് ഉപയോഗിച്ച് മൂവ് ചെയ്യുക. സോ നമ്മളൊരു സെൻട്രൽ ആക്സിസിൽ കൂടി ഈ ഒരു ഓർഗാനിസത്തിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഈക്വൽ ഹാഫ്സ് ലഭിക്കും. അതുകൊണ്ട് തന്നെ അത് റേഡിയലി സിമെട്രിക്കൽ ഓർഗാനിസമാണെന്ന് നമുക്ക് പറയാം. ഈ ഒരു ഫൈലം സീലൻഡ്രേറ്റയ്ക്ക് നിഡേറിയ എന്ന് പേര് വരാൻ കാരണം അതിന്റെ ടെൻഡക്കിൾസിൽ, ഫ്രീ സ്വിമ്മിംഗ് ലാർവയിൽ അതിന്റെ ടെൻഡക്കിൾസിൽ സ്റ്റിംഗിംഗ് ക്യാപ്സൂൾ അല്ലെങ്കിൽ നെമറ്റോസിസ്റ്റ്, അതിന് വീണ്ടും വരേണ്ട പേരുണ്ട് നിഡോബ്ലാസ്റ്റ് അല്ലെങ്കിൽ നിഡോസൈറ്റ്. അപ്പം ഈ ഒരു സ്റ്റിംഗിംഗ് ക്യാപ്സൂൾ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സീലൻഡ്രേറ്റയ്ക്ക് നിഡേറിയ എന്നുള്ളൊരു പേരും കൂടെ ലഭിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തിനാണ് ഈ ഒരു നിഡോബ്ലാസ്റ്റ് യൂസ് ചെയ്യുന്നതെന്ന്. നിഡോബ്ലാസ്റ്റ് ആർ യൂസ്ഡ് ഫോർ ആങ്കറേജ്. അപ്പം ഫ്രീ സ്വിമ്മിംഗ് ഓർഗാനിസത്തിന് എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നിഡോബ്ലാസ്റ്റ് ഉപയോഗിച്ചായിരിക്കും അവർ സ്റ്റോപ്പ് ചെയ്യുന്നത്. മാത്രമല്ല ഡിഫൻസ് മെക്കാനിസം, അതായത് മറ്റു ഓർഗാനിസത്തിൽ നിന്നും ഡിഫൻസിന് വേണ്ടിയിട്ടും ഫുഡിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് പ്രേയെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന നിഡോബ്ലാസ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. നിഡേറിയ എന്ന് പറയുന്നത് എക്സിബിറ്റ് ചെയ്യുന്നത് ടിഷ്യു ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ്. അതിൻ്റെ എൻറ്റയർ ബോഡി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് ടിഷ്യൂസ്, ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ടിഷ്യൂസ് ആയിരിക്കും. അവർക്ക് രണ്ട് ജേം ലെയർ ആയിരിക്കും, ഔട്ടർ എക്ടോഡം, ഇന്നർ എൻഡോഡം. അതുകൊണ്ട് തന്നെ അവർ ഡിപ്ലോബ്ലാസ്റ്റിക് ഓർഗാനിസംസ് ആയിരിക്കും. സോ ഈ ഒരു സിലിണ്ടറേറ്റയ്ക്ക് ഗ്യാസ്ട്രോ വാസ്കുലർ ക്യാവിറ്റി കാണും. ആ ഒരു ഗ്യാസ്ട്രോ വാസ്കുലർ ക്യാവിറ്റി ഓപ്പൺ ചെയ്യുന്നത് ചെറിയൊരു സുഷിരമാണ്. ആ സുഷിരത്തിന് പറഞ്ഞ പേരാണ് ഹൈപ്പോസ്റ്റോം. അപ്പം ഈ ഒരു ഹൈപ്പോസ്റ്റോമാണ് സിലിണ്ടറേറ്റയുടെ മൗത്ത് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ചില സിലിണ്ടറേറ്റകൾക്ക് എക്സാമ്പിളാണ് കോറൽസ്. കോറൽസ് എന്ന് പറയുന്നത് പവിഴപ്പുറ്റുകൾ. നമുക്കറിയാം കടലിൽ കാണപ്പെടുന്ന കോറൽസ് ഈ ഒരു സിലിണ്ടറേറ്റയുടെ എക്സാമ്പിളാണ്. ഈ ഒരു കോറൽസ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് ഡിഫറെന്റ് കൈൻഡ് ഓഫ് സ്കെലിറ്റൻസ്. അകത്തൊരു സ്കെലിറ്റൺ കാണും. ആ സ്കെലിറ്റൺ ഇറ്റ് ഈസ് കമ്പോസ്ഡ് ഓഫ് കാൽഷ്യം കാർബണേറ്റ്. അപ്പോൾ ആ ഒരു കാൽഷ്യം കാർബണേറ്റിന്റെ ഡെപ്പോസിഷൻ ഉള്ളതുകൊണ്ടാണ് ഈ ചില സിലിണ്ടറേറ്റ്സ് എന്ന് പറയുന്നത് സബ്സ്ട്രേറ്റത്തിൽ അറ്റാച്ച് ചെയ്ത് കാണപ്പെടുന്നത്. നിഡേറിയൻസ് അല്ലെങ്കിൽ സിലിണ്ടറേറ്റയ്ക്ക് രണ്ട് ഫോംസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് പോളിപ് ഫോമും രണ്ടാമത്തേന്ന് പറയുന്നത് മെഡൂസ ഫോമും. ഈ പോളിപ് ഫോം എന്ന് പറയുന്നത് സെസൈൽ ആയിരിക്കും, ഏതെങ്കിലും ഒരു സബ്സ്ട്രാറ്റത്തിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നവരായിരിക്കും. അത് സിലിണ്ട്രിക്കലായിരിക്കും അതിൻ്റെ ഷേപ്പ്. പക്ഷേ ഈ പറയുന്ന മെഡൂസ എന്ന് പറയുന്നത് ഒരു അംബ്രല ഷേപ്ഡ് ആയിരിക്കും. അതൊരു ഫ്രീ സ്വിമ്മിംഗ് ആയിരിക്കും. അതിനൊരു ടെൻഡക്കിൾസും കാണപ്പെടുന്നതാണ്. ഇനി ഈ ഒരു സിലിണ്ടറേറ്റ കാണിക്കുന്ന ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ് ആൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ എന്ന് പറയുന്നത്? പോളിപ്പ്, അതായത് ഒരു സെസൈലായിട്ടിരിക്കുന്ന മൂവ് ചെയ്യാത്ത പോളിപ്പ് എന്ന് പറയുന്നത് ഫ്രാഗ്മെൻറ്റേഷനിലൂടെ, ഫ്രാഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ മെഡൂസ ഫോമിനെ പ്രൊഡ്യൂസ് ചെയ്യുകയും ആ മെഡൂസ ഫോം എന്ന് പറയുന്നത് സെക്ഷുവലി വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഗമീറ്റ്സ്, സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഗമീറ്റ്സിൽ കൂടെ പോളിപ്പ് ഫോമിനെ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ ആൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സിലിണ്ടറേറ്റയ്ക്ക് എക്സാമ്പിളാണ് ഫൈസേലിയ. ഫൈസേലിയയ്ക്ക് വേറൊരു പേരുമുണ്ട്, പോർച്ചുഗീസ് മാൻ ഓഫ് വാർ എന്നാണ് ഫൈസേലിയയുടെ പേര്. വേറൊരു എക്സാമ്പിൾ ഫോർ സിലിണ്ടറേറ്റ ആഡംസിയ. ആഡംസിയയ്ക്ക് പറയുന്ന കോമൺ നെയിം സി അനിമോ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതാണ് ഫൈലം സിലിണ്ടറേറ്റയുടെ ജനറൽ ക്യാരക്ടേഴ്സ്.